ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു വാട്ട്സ് ഇൻ അവർ ഫ്രിഡ്ജാണ്. അവർ ഫ്രിഡ്ജ് എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഫ്രിഡ്ജല്ല, അമ്മയുടെ ഫ്രിഡ്ജാണ്. അപ്പോൾ എൻ്റെ അമ്മയുടെയും കൂടി സാധനങ്ങളാണ് ഇതിനകത്ത് കൂടുതലും ഉള്ളത്. ഫ്രിഡ്ജ് എപ്പോഴും ഇങ്ങനെ തന്നെ അല്ല കേട്ടോ ഇരിക്കുന്നത്. ഇതിപ്പോൾ ഒന്ന് അടുക്കി പറക്കി വെച്ചു, 2 വീക്സ് കഴിയുമ്പോൾ വീണ്ടും ഇങ്ങനെ അടുക്കി നമ്മൾ വെക്കും. കാര്യം എന്ന് വെച്ചാൽ ഇത് പെട്ടെന്ന് തന്നെ 2 ആഴ്ച ആകുമ്പോഴത്തേക്ക് ഇതിനകത്ത് എപ്പോഴും വൃത്തിയായിരിക്കണമെന്നില്ല. അങ്ങനെ 2 ആഴ്ച കഴിയുമ്പോൾ വീണ്ടും വീണ്ടും ക്ലീൻ ചെയ്യും. ഇപ്പോൾ ഈ ഫ്രിഡ്ജ് ഞാനാ ഉപയോഗിക്കുന്നത് കൊണ്ട് ഇതിനകത്ത് കുറച്ച് എൻ്റേതായിട്ടുള്ള സാധനങ്ങളൊക്കെയാണ് കൂടുതലും ഉള്ളത്. മോന് വേണ്ടിയുള്ള ചീസ്, സോസ് അങ്ങനെയുള്ള എല്ലാം കൂടുതലുണ്ട്. ഇത് ഡബിൾ ഡോറായിട്ടാണ് ഈ ഫ്രിഡ്ജ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഫ്രിഡ്ജിൻ്റെ ഒരു സൈഡിൽ എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ ഒരു സൈഡിൽ മേളിലെ തട്ടിൽ ഞാൻ വെച്ചിരിക്കുന്ന ചീസും മോൻ്റെ ബട്ടർ അങ്ങനെ കുറേ സാധനങ്ങൾ, ചീസിൻ്റെ തന്നെ കുറേ ഉണ്ട്. ചീസിൻ്റെ ബ്ലോക്ക്, ചീസിൻ്റെ സ്ലൈസ് ഒക്കെ ആയിട്ട് വെച്ചിരിക്കുകയാണ്. ഇവിടെ രണ്ടും കാപ്പിപ്പൊടി ഫ്രിഡ്ജിൽ വെച്ചിരിക്കും കട്ടിയാവാതിരിക്കാൻ. പിന്നെ സോസ്, ഇത് റെഡ് ചില്ലി സോസ്, ടൊമാറ്റോ കെച്ചപ്പ്, സോയ സോസ്, പിന്നെ ഇതിനകത്ത് കുറച്ച് ഒലിവ്, അത് ഏതാണ്ട് കഴിയാറായി. പിന്നെ താഴെ ഒരു ബോക്സ് ഇൻസുലിനാണ് വെച്ചിരിക്കുന്നത്. ഇനി ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ, ഈ ഡോറിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ രണ്ടാമത്തെ സൈഡിൽ വെച്ചിരിക്കുന്നത് അത് സാമ്പാർ പൊടി. ഇത് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ്. ഈ ഡബയിലും ഈസ്റ്റ് തന്നെയാണ്. 2 ഡബയായിട്ട് വെച്ചിരിക്കുകയാണ്. ഒന്ന് ഇപ്പം വാങ്ങിയതും ഒന്ന് കുറച്ച് മുന്നേ വാങ്ങിയത്. പിന്നെ ഇതിനകത്ത് കുറച്ച് അണ്ടിപ്പരിപ്പ്, പിന്നെ ഇത് കസൂരി മെത്തി. പിന്നെ താഴോട്ട് വരുമ്പോഴത്തേക്ക് ഒരു ആപ്പിൾ ജ്യൂസ്, ഇതെല്ലാം മോന് ആവശ്യമുള്ളതാണ് കേട്ടോ. പിന്നെ തൈര്, പാല്, വിനിഗർ, പിന്നെ ഇതിനകത്ത് റൈസിൻസ്, കുറച്ച് ഡ്രൈ ഫ്രൂട്ട്. ഇത്രയേ ഉള്ളൂ ഈ ഡോറിനകത്ത്. ഇനി നമുക്ക് അടുത്ത മെയിൻ ഭാഗം കാണാം. ഇവിടെയെല്ലാം പൊടികളാണ് വെച്ചിരിക്കുന്നത്. ഇവിടെയാണെങ്കിൽ കോൺഫ്ലോർ, ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡ, ഇതിപ്പം എന്താണെന്ന് ഇതാണെങ്കിൽ ഫ്രൈഡ് റൈസിൻ്റെ ഒരു മസാലയാണ്. ഇത് ആദ്യമായിട്ട് മേടിച്ചത്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടി മേടിച്ചതാണ്, ഫസ്റ്റ് ടൈം യൂസ് ചെയ്യാനാണ്. എന്നിട്ട് ബേക്കിംഗ് സോഡ, ബേക്കിംഗ് പൗഡർ, ഇതിൽ കുറച്ച് എസൻസ് വെച്ചിരിക്കുകയാണ്. പൈനാപ്പിൾ എസൻസ്, ബട്ടർ സ്കോച്ച്, കേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ ആവശ്യത്തിന് വേണ്ടിയിട്ട് എസൻസ് എല്ലാം ഇതിനകത്ത് ഉണ്ട്. അപ്പോൾ ഇതിന് ഉള്ളിലെല്ലാം എസൻസാണ്. ഇതൊരു ചോക്ലേറ്റ് കോമ്പൗണ്ടാണ്. ഇതാണെങ്കിൽ മറ്റേ കേക്ക് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ചോക്ലേറ്റ് കോമ്പൗണ്ടാണ്. പിന്നെ അവിടെ ഇരിക്കുന്നത് മൈദ, പൊട്ടിക്കാത്ത പാക്കറ്റിലെ മൈദ, ഷുഗർ പൊടി, പഞ്ചസാരയുടെ പൊടിച്ചത്, കേക്കിന് വേണ്ടിയിട്ടുള്ള, മേളത്തെ എല്ലാം കേക്കിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ. പിന്നെ ഇവിടെ വന്നിട്ട് താഴത്തെ തട്ട് വന്നിട്ട് ബാക്കിൽ ഉപ്പുമാങ്ങയാണ്. അതാണെങ്കിൽ നമ്മൾ മാങ്ങയുടെ സീസണിൽ മാങ്ങ ഒത്തിരി ഉണ്ടാകുമ്പം കട്ട് ചെയ്ത് വെച്ചിരിക്കും, അതാണ്. പിന്നെ ചോക്ലേറ്റ്സ്, ഇത് 2 ചോക്ലേറ്റ്സ്. പിന്നെ ബാക്കിലും വന്നിട്ട് പൊടിയാണ്, മൈദയുടെ തന്നെ പൊട്ടിച്ച് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പൊടിയാണ് ഡബ്ബയിലിട്ട് വെച്ചത്. പിന്നെ അതും അരിപ്പൊടി ഫ്രിഡ്ജിൽ വെച്ചിരിക്കും കേടാവാതിരിക്കാൻ. ഇത് ദോശമാവ്, ഇന്ന് രാവിലെ എടുത്തതിൻ്റെ ബാക്കി ദോശമാവ്. ഇവിടെ എന്നിട്ട് ബാക്കിൽ ഞാൻ കാണിച്ചുതരാം. ബാക്കിലാണെങ്കിൽ ഇത് ശർക്കരയാണ്. ശർക്കരയെന്ന് വെച്ചാൽ നമ്മൾ നാച്ചുറൽ ശർക്കര. ഇത് കരിമ്പിൽ നിന്ന് നേരിട്ട് തന്നെ ഉണ്ടാക്കിയിട്ടുള്ള എൻ്റെ ഒരു റിലേറ്റീവിൻ്റെ വീട്ടിൽ നിന്ന് കിട്ടിയതാണ്. അങ്ങനെ ഇത് അതാണ്, ഭയങ്കര മധുരമാണ്, ഒരു ആർട്ടിഫിഷ്യലും ഇല്ലാത്ത ഒരു ശർക്കരയാണ്. നമുക്ക് നേരിട്ട് കിട്ടുന്നുണ്ട്, നമുക്ക് വിശ്വാസമായിട്ട് കഴിക്കാം. ഇത് ബാക്കി വന്ന ഒരു പൊടി, കോൺഫ്ലോറിൻ്റെ മറ്റോ പൊടിയാണ്. പിന്നെ കടലമാവ്. പിന്നെ താഴെ വരുമ്പോഴത്തേക്ക് പിക്കിളാണ് കൂടുതലും. താഴെയാണെങ്കിൽ ഇതെന്തായിരുന്നു, ഇത് പൈനാപ്പിൾ ഉപയോഗിച്ചതിൻ്റെ ബാക്കി, ഓണത്തിന് ഉപയോഗിച്ചതിൻ്റെ ബാക്കി വന്നിട്ട് അതും ഒരു പേപ്പറിൽ പൊതിഞ്ഞ് വെച്ചിരിക്കും, അപ്പോൾ കേടാകാതിരിക്കും. ഇത് കുറച്ച് പപ്പടം, ഇതെല്ലാം കവറിനകത്ത് പാക്ക് ചെയ്ത് വെച്ചിരുന്നാൽ കുറേ നാൾ കേടാവാതെ ഇരിക്കും. പിന്നെ ഇത് ഇന്ന് പായസം വെച്ച് ഉച്ചയായപ്പോഴത്തേക്ക് അത് എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചു, ഇല്ലെങ്കിൽ രാത്രി ആകുമ്പോഴത്തേക്ക് ചീത്തയാകും. അങ്ങനെ ഇത്, പിന്നെ അച്ചാറ്, പിന്നെ ഇത് രാവിലത്തെ കറി ചമ്മന്തി ബാക്കി വന്നതാണ്. എന്നിട്ട് ഇത് ഫിഷ് പിക്കിൾ, ചൂരയുടെ അച്ചാറാണ്. ഇത് ഓൾമോസ്റ്റ് കഴിയാറായതാണ്. പിന്നെ അത് മാങ്ങ അച്ചാറും, ഇതും മാങ്ങ അച്ചാറ്. അവിടെ ഇരിക്കുന്നത് മാങ്ങ അച്ചാർ. ഇത് പല പ്രാവശ്യമായിട്ട് ഇടുന്നതാണ് കേട്ടോ. ഇത് നെയ്യ്, ഇത് നെയ്യ് ഇനി ഉരുക്കണം. ഇതും ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഒരു റിലേറ്റീവിൻ്റെ വീട്ടിൽ നിന്ന് കിട്ടിയതാണ്. ഇത് നാച്ചുറലായിട്ട് നമുക്ക് ഉണ്ടാക്കി എടുക്കാം. ഇനി ഉരുക്കിയെടുക്കണം നെയ്യിന്.
ഇത് മുറിച്ച പച്ചക്കറി ബാക്കിയുള്ളത്, ഇതൊക്കെ ഓണത്തിന് ബാക്കി വന്ന പച്ചക്കറി കുറച്ച്. പിന്നെ ഇത് തക്കാളി ഒരുപാട് നമ്മുടെ വീട്ടിൽ തന്നെ കിളിക്കും. അപ്പോൾ വീട്ടിൽ ഒരുപാടുണ്ട്. അപ്പോൾ കുറച്ച് പഴുക്കുന്നതിനനുസരിച്ച് എടുത്ത് ഫ്രിഡ്ജിൽ വെക്കും. അല്ലാതെ പച്ചയായിട്ട് പുറത്ത് വെച്ചിട്ട് പഴുക്കുന്നതിന് ഫ്രിഡ്ജിൽ വെക്കും. പിന്നെ ഇഞ്ചി ഇത് കുറച്ച് മുന്തിരി മുന്തിരി മേടിക്കുമ്പോഴേ കഴുകി മഞ്ഞളും വെള്ളത്തിലൊക്കെ കഴുകിയിട്ട് നമ്മൾ അതൊന്ന് വാർത്തിട്ട് വെള്ളം പോയിട്ട് ഫ്രിഡ്ജിൽ വെക്കണം. പിന്നെ തൈര്, ഇത് കുറച്ച് കറിവേപ്പിലയാണെങ്കിൽ എപ്പോഴും പറിക്കണ്ട, പുറത്ത് പോകണ്ട. രാത്രിയിലൊക്കെ വല്ല കറി ഉണ്ടാക്കുമ്പോൾ പുറത്ത് പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഡബ്ബയിലെടുത്ത് കുറച്ച് വെച്ചിരിക്കും. എന്നിട്ട് ഇത് വന്ന് മുല്ലപ്പൂ ആണെങ്കിൽ ഇത് ഞാൻ അഷ്ടമി രോഹിണിയുടെ ദിവസമാണ് എടുത്തത്. ആ ദിവസത്തേക്ക് മേടിച്ച് വെച്ചിരിക്കുന്ന മുല്ലപ്പൂ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയായിരുന്നു. പിന്നെ താഴെ വരുമ്പോഴത്തേക്ക് ഇനി ഇത്രയേ ഉള്ളൂ. ഇത് താഴെ സെപ്പറേറ്റ് ഒരു ബോക്സായിട്ടാണ് ഈ ഫ്രിഡ്ജിൽ വന്നിരിക്കുന്നത്. ഇതിൽ ഫുള്ള് നമുക്ക് ബട്ടറും ഇതൊക്കെ വെക്കാം. പക്ഷേ ഞാൻ കൂടുതലും മുട്ട എഗ്ഗ് ട്രേ ഇതിനകത്ത് തന്നെ വരുന്നുണ്ടായിരുന്നു. ഒരു എഗ്ഗ് ട്രേ ഇതിനകത്ത് തന്നെ ഉണ്ട്. പിന്നെ ബാക്കി ഞാൻ ഇതിനകത്ത് എപ്പോഴും എടുക്കേണ്ടാത്ത കുറച്ച് സാധനങ്ങളില്ലേ, പപ്പടം, അങ്ങനെ ഈ ഡാൽഡയൊന്നും ഓപ്പൺ ചെയ്യാത്തത്, അങ്ങനെ അതെല്ലാം ഈ ട്രേയിൽ ഞാൻ വെച്ചിരിക്കും. എക്സ്ട്രാ ഇങ്ങനെ എപ്പോഴും എടുക്കേണ്ടാത്ത സാധനങ്ങൾ ബാക്കിലോട്ട് വെച്ചിരിക്കും. പിന്നെ ഇതിനകത്ത് പച്ചക്കറി എല്ലാം ഇങ്ങനെ തന്നെ കവറിൽ തന്നെ ഇട്ട് വെച്ചിരിക്കും. അപ്പോൾ കുറേ നാൾ കേടാവാതിരിക്കും. പിന്നെ നമ്മൾ ഈ പാവയ്ക്കൊക്കെ ആണെങ്കിൽ ഇങ്ങനെ തന്നെ വെച്ചിരുന്ന പേപ്പർ പൊതിഞ്ഞ് വെച്ചിരുന്ന കുറച്ച് കവറിൽ വെക്കുന്നതിനേക്കാളും നല്ലതാണ്. പിന്നെ ഇതാണെങ്കിൽ ഒരു നാരങ്ങ ബാക്കി വന്ന ഒരു കറി നാരങ്ങ, അതിങ്ങനെ ഏതൊരു ചെറിയ നാരങ്ങയാണെങ്കിലും നമ്മളൊരു അലൂമിനിയം ഫോയിലിൽ ഓരോന്നായിട്ട് പൊതിഞ്ഞ് വെച്ചിരുന്ന അത് കുറേ നാൾ കേടാവാതിരിക്കുക. അല്ല നമ്മുടെ ഫ്രിഡ്ജിൻ്റെ സൈഡിൽ ഞാൻ ആദ്യം അങ്ങനെയൊക്കെ ആയിരുന്നു, സൈഡിലൊക്കെ ഇട്ടുന്ന പെട്ടെന്ന് കേടാവും. ഇത് പച്ചക്കായ ഓണത്തിൻ്റെ ബാക്കിയാണ് എല്ലാം. പിന്നെ മുരിങ്ങക്കായ, കുറച്ച് പച്ചക്കറികൾ ഇതിനകത്ത് ഉള്ള എല്ലാം ഒരുവിധം ഇല, ഇത് മല്ലിയില എല്ലാം ഇങ്ങനെ കവറിനകത്ത് സെപ്പറേറ്റ് ഇത് കെട്ടി വെച്ചിരുന്ന് കഴിഞ്ഞാൽ കേടാവാതിരിക്കും. ഈ ഫ്രിഡ്ജിൽ ഫ്രീസർ വരുന്നത് താഴെയാണ്, ഫ്രിഡ്ജിൻ്റെ താഴെയാണ് ഫ്രീസർ വരുന്നത്. ഫ്രീസറിൽ പറഞ്ഞാൽ കാര്യമായിട്ടൊന്നുമില്ല, ഒരു ചോക്ലേറ്റ്, ഇത് കുറച്ച് ചിക്കൻ വേവിച്ചത്, ഞങ്ങൾക്കൊരു പപ്പിയുണ്ട്, ചിക്കൻ വേവിച്ചത്, പിന്നെ കുറച്ച് ഫ്രഷ് ചിക്കൻ, അതും അവന് തന്നെ ഉള്ളതാണ്, കുറച്ച് ഫ്രഷ് ചിക്കനും, പിന്നെ ചക്കയുടെ സീസണുള്ളപ്പോൾ ചക്ക കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്, ഫ്രോസൺ ചെയ്ത് വെക്കും, പിന്നെ ഒരു വിപ്പിംഗ് ക്രീം. ഇത്രയേ ഉള്ളൂ ഫ്രീസറിലുള്ള സാധനങ്ങൾ. അപ്പോൾ എൻ്റെ ഈ കുഞ്ഞ് എപ്പിസോഡ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യണം, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. താങ്ക്